ഏറ്റവും അഭിമന്യനായ നിലവിനി പ്രിയങ്കരായ ടീച്ചറും മലങ്കരയുടെ വിവരഭാഗങ്ങളിൽ നിന്ന് ഈ കോൺഫറൻസിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ വൈകിട്ടതിൽ ക്ഷമാപണം അറിയുന്നു. എങ്കിൽ പോലും എന്നെ നിശ്ചിതമായിരിക്കുന്ന കർത്തവ്യത്തിലേക്ക് വളരെ വേഗത്തിൽ പ്രതീക്ഷിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ചിന്താവിഷയത്തിൻ്റെ വിഭജനത്തിൻ്റെ ഭാഗമായി നിങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന ചിന്താവിഷയത്തിൻ്റെ സാമൂഹിക മാനങ്ങളെ പറ്റി സംസാരിക്കാനാണ് എനിക്ക് ലഭിച്ചിരിക്കുന്ന നിയോഗം. ദ പവർ ഓഫ് ലവ് ആൻഡ് ട്രാൻസ്ഫർമേഷൻ ഓഫ് ദ ടൈം. സ്നേഹമെന്ന മഹാ വികാരത്തിൻ്റെ ശക്തിയും കാലഘട്ടത്തിൻ്റെ രൂപാന്തരവുമാണ് ഈ വിഷയത്തിൻ്റെ കാര്യീയ പശ്ചാത്തലം. നാം ജീവിക്കുന്ന ചുറ്റുപാടുകളുടെ രൂപാന്തരം നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് ഇനി ഈ വേദിയിൽ ഓർമ്മിപ്പിക്കേണ്ട എന്നാണ് എൻ്റെ ബോധ്യം. കാരണം ഈ ദിനങ്ങളിൽ നമ്മുടെ ചിന്തകളും ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആഴമായ കാഴ്ചപ്പാടുകളും നമുക്ക് ആ ചിന്തകൾ ധാരാളം പകർന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ചുറ്റുപാടുകളെ അവഗണിച്ച് നമുക്കൊരു ജീവിതമില്ല. ചുറ്റുപാടുകളെ അവഗണിച്ച് നമുക്ക് ഒരു നല്ല ശമരിയക്കാരനാകുവാൻ കഴിയുകയില്ല. അതെന്റെ ഓർമ്മപ്പെടുത്തലല്ല, വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ ക്രിസ്തു വളരെ വളരെ ഗൗരവമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വ്യക്തിപരമായ രൂപാന്തരത്തോടൊപ്പം തന്നെ പ്രാധാന്യമായ പ്രാധാന്യമുള്ള വസ്തുതയാണ് ചുറ്റുപാടുകളുടെ രൂപാന്തരം. പലപ്പോഴും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നാം പരിഗണന കൊടുക്കുന്നത് അതിൻ്റെ അംശം ഒട്ടും ചോർത്തി കളയേണ്ടതുമല്ല. പക്ഷെ പേഴ്സണൽ ട്രാൻസ്ഫർമേഷനെ പോലെ തന്നെ പവിത്രമാണ്, അനിവാര്യമാണ് നമ്മുടെ ചുറ്റുപാടുകളുടെ രൂപാന്തരം. അതിന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ആയുധം സ്നേഹമെന്ന മഹാവികാരമല്ലാതെ മറ്റൊന്നുമല്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ നാം ഓരോരുത്തർ കാണുന്നുണ്ട് യേശു സമുദായ കഷ്ടാനുഭവത്തിന്റെ തീവ്രത വെളിവാക്കുന്ന ഗെത്സെമനെയുടെ സന്ധി. യേശു സമുദായ ഒരു വാളുമായി നിൽക്കുന്ന ഒരു അപ്പോസ്തലനെ നമുക്ക് പരിചയമുണ്ട്. മറ്റു ശിഷ്യന്മാർ പേടിച്ചുകൂടിയ പശ്ചാത്തലത്തിൽ ഒരു വാളെങ്കിൽ എടുക്കുവാൻ തന്റെ ഇടം കാണിച്ച ഈ ശിഷ്യൻ അഭിനന്ദനാർഹനാണ്. പക്ഷെ ക്രിസ്തു പറഞ്ഞത് ഈ വാൾ ഇടണം അടിയന്തരമായി എന്നാണ്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ചില ആയുധങ്ങൾ എപ്പോഴും നാം സുരക്ഷിതമായി സൂക്ഷിക്കുന്നുണ്ട്. പക്ഷെ ആയുധങ്ങളൊന്നും എപ്പോഴും ക്രിസ്തുവിന് ആവശ്യമുള്ളതായി മാറുന്നില്ല എന്നതാണ് ഈ ചിന്താവിഷയത്തിന്റെ പ്രസക്തി. ക്രിസ്തുവിനാവശ്യമുള്ള ആയുധങ്ങളെ തിരയുക നമ്മുടെ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് മലങ്കര സഭയുടെ അമ്മമാരുടെ ഉത്തരവാദിത്തമാണ്. അത് കരക്കത്തി മുതൽ കരക്കത്തി മുതൽ ചരവനാക്കി മുതൽ ഇങ്ങനെ തത്തിക്കളിക്കുന്ന ഒരു മാതൃകൊണ്ട് പ്രയോഗം എന്താണ് അത് മനസ്സിനുള്ളിൽ
അതിലൊരു പദമാണ് സോറി, വല്ല അർത്ഥമുള്ള ഒന്നിനി അറിഞ്ഞുകൂടാ. മറ്റൊന്നാണ് താങ്ക്സ്, എന്തർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത് എന്ന് തിരിഞ്ഞ് അറിഞ്ഞുകൂടാ. ആ തരത്തിലുള്ള സ്നേഹവും പ്രേമവും യാഹവും എത്തി നിൽക്കുമ്പോൾ ഈ കോൺഫറൻസിന് പുതിയ അന്വേഷണത്തിന്റെ പാതകൾ സാധ്യതകൾ തുറക്കട്ടെ. മലയാളിയുടെ വൃത്തി സങ്കല്പവും മലയാളിയുടെ ആത്മീയ സങ്കല്പവും ഏതാണ്ട് ഒരുപോലെയാണ്. ഒന്നുകൂടെ ആവർത്തിക്കട്ടെ, മലയാളിയുടെ വൃത്തി സങ്കല്പവും മലയാളിയുടെ ആത്മീയ സങ്കല്പവും ഏതാണ്ട് ഒരുപോലെയാണ്. അങ്ങനെ പറയാൻ കാരണം മലയാളിക്ക് ഒരു വൃത്തി സങ്കല്പമുണ്ട്, സ്വന്തം വീടിന്റെ ഉള്ളിൽ ഒരു കുടി പോലും കാണരുത്, എപ്പോഴും തൂത്തുകൊണ്ടിരിക്കും, എപ്പോഴും ബാങ്കിൽ നിന്ന് പിടിച്ചുകൊണ്ടിരിക്കും, എയർ പ്രഷർ എപ്പോഴും അടിച്ചു. നമ്മുടെ വീടിന്റെ ഉള്ളിലെ അന്തരീക്ഷം പക്ഷെ വാരിക്കുട്ടിയെ വേസ്റ്റ് എവിടെയൊക്കെ പോകുന്നു വെച്ചാൽ ചുരുട്ടിക്കൂട്ടി വല്ല വലിയ പറമ്പിലേക്ക് പോകുന്നു എന്നതാണ് അതിന്റെ സത്യം. അപ്പൊ വീടിന്റെ ഉള്ള പവിത്രമാണെന്ന് ചിന്തിക്കുമ്പോൾ ചുറ്റുപാടിന്റെ വൃത്തിയെ പറ്റി സോ കൺസേൺ, നമുക്കതിനെ പറ്റി വലിയ കൺസേൺ ഒന്നും ഇല്ല. നമുക്ക് ഒറ്റ കൺസേണേ ഉള്ളൂ, വീടിന്റെ ഉള്ളിൽ വൃത്തി ഉണ്ടാകണം. ഇത് തന്നെയാണ് മലയാളിയുടെ ആത്മീയ സങ്കല്പം. ചുറ്റുപാട് എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നമില്ല, ഞാനും എന്റെ കർത്താവും പിന്നെ എന്റെ ഭർത്താവും എന്റെ പിള്ളേരും സംബന്ധിക്കണം, അത്രേ ഉള്ളൂ. അത് മലയാളിയുടെ പൊതുവായ ആത്മീയ സങ്കല്പമാണ്. അപ്പൊ ആ ഞാൻ പറയാൻ ശ്രമിച്ചത് മലയാളിയുടെ വൃത്തി സങ്കല്പവും മലയാളിയുടെ ആത്മീയ സങ്കല്പവും ഏതാണ്ട് ഒരുപോലാണ്. ആ തരത്തിലാണ് ഈ വിഷയത്തിന്റെ പുതിയ മാനങ്ങൾ കണ്ടെത്തേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഇല്ലാതാക്കാനേ കോൺഫറൻസ് ഉണ്ട്.
നല്ല ശിമിരിയക്കാരനാണ് എന്ന് വളരെ ഈസിയാണ്. അല്ല പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും മതി, വളരെ ഈസിയാണ്. പക്ഷെ നല്ല ശിമിരിയക്കാരനല്ല ചെയ്യുന്നത് കേട്ടോ. നല്ല ശിമിരിയക്കാരൻ പൊതുവേറ്റം എടുക്കുന്നു എന്ന് പറയുന്നത് മാത്രമല്ല, അവനെ സത്രത്തിലാക്കി എന്ന് പറയുന്നത് മാത്രമല്ല, അവൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, വല്ലതും അധികം വന്നാൽ തിരികെ വരുമ്പോ അവന്റെ ഒരു നായ്ക്കുട്ടി പോലും പഠിച്ചു വെച്ചു
അതിന് കൊണ്ടുനടക്കുന്ന സ്നേഹമാണ്. ക്രിസ്തു തന്നെയാണ് മറുപടി എന്താണ് സ്നേഹം? തന്റെ സ്നേഹത്തിന് വേണ്ടി ത്യാഗം സഹിക്കുന്നവനേക്കാൾ വലിയ സ്നേഹം എങ്ങുമില്ല എന്ന് ഓർമ്മിച്ചു. അപ്പോൾ നമ്മുടെ സ്നേഹം എന്താണ്? നമ്മുടെ സ്നേഹം നൈപുണ്യയുടെ സ്നേഹമാണ്. എന്നെ പറ്റി പറയാറുണ്ട്, ലവ് യു ക്രൈസ്തവ സ്നേഹമെന്നും പേരിട്ട് ചരിത്രം രേഖപ്പെടുത്താറുണ്ട്. പക്ഷേ ഇപ്പോ അമ്മമാരെ സന്തോഷിപ്പിക്കുവാൻ ഞങ്ങൾ പാവപ്പെട്ട ഭർത്താക്കന്മാർ എന്ത് ചെയ്യണം? മഞ്ജു വാര്യർ വന്നത് വലിയൊരു ഉപകാരമായി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മഞ്ജു വാര്യരുടെ രണ്ടാം തലം കൊണ്ട് കേരളത്തിലെ സിനിമാ ലോകത്തിലെന്ത് മാറ്റമുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാം. ഞാൻ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്. പക്ഷെ മഞ്ജു വാര്യരുടെ രണ്ടാം തലം കൊണ്ട് എന്ത് ഗുണമുണ്ടെന്ന് സാമൂഹ്യ ശാസ്ത്രത്തിൽ പഠനം നടത്തുന്ന എന്നോട് ചോദിച്ചത് ഒത്തിരി ഗുണമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം 10,000 രൂപ കിട്ടിയാൽ എന്ത് ചെയ്യണം എന്നതിന്റെ ഉത്തരവുമായിട്ടാണ് മഞ്ജു വാര്യരുടെ രണ്ടാം തലം. അപ്പോഴും രാവിലെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ അമേരിക്കയിലുള്ള UK യുടെ
കാലഘട്ടത്തിന്റെ നിർബന്ധം ഉണ്ടാകില്ല. കാലഘട്ടത്തിൽ നമ്മൾ ഉൾവലിയിപ്പില്ലേ? ചുറ്റുപാടും We are so idolatry to words from the Bible.
പൗരിസ്റ്റ സമ്മാനം ഒരു വേദശാസ്ത്രമുണ്ട്. ആ വേദശാസ്ത്രത്തിന്റെ പേരാണ് ലിറ്റർജി, ആഫ്റ്റർ ദ ലിറ്റർജി എന്ന വേദശാസ്ത്രം. പിന്നെ എല്ലാ അച്ഛന്മാർക്കും എല്ലാ കോൺഫറൻസും പറയും ലിറ്റർജി, ആഫ്റ്റർ ദ ലിറ്റർജി. എന്നാ സാധനം പ്രിയപ്പെട്ടവരെ, അമ്മമാർ തിരിച്ചറിയേണ്ട അഗ്നിയാണ് കേട്ടോ ലിറ്റർജി, ആഫ്റ്റർ ദ ലിറ്റർജി. ആദ്യത്തെ ലിറ്റർജിയുടെ കാർമ്മികൻ തിരുമേനിയോ തിരുമേനി പെട്ടെന്ന് തന്നാൽ ഞങ്ങളെ പോലെ അച്ഛന്മാരോ ആവും. രണ്ടാമത്തെ ലിറ്റർജിയുടെ കാർമ്മികൻ ആരാ പറയും? മത്സ്യ മക്കളെ നിങ്ങൾ സമാധാനത്തോടെ പോകുക. പിന്നെന്താ ചിലകരും അവിടെ തുടങ്ങി. രണ്ടാമത്തെ ലിറ്റർജി ആ ലിറ്റർജിയുടെ കാർമ്മികൻ നിങ്ങളാണ്. അല്ലാതെ ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തെ സ്നേഹത്തിന്റെ പാരമ്പര്യമായി എനിക്ക് കാണാൻ പറ്റില്ല.
കുടുംബമാകാം, സമ്പത്താവാം, നാം ജീവിക്കുന്ന പൊതുരംഗങ്ങളാവാം, പൊതു ഇടങ്ങളാവാം, അവിടെയൊക്കെ സ്നേഹം ധരിച്ച നല്ല നല്ല പ്രകാശത്തിന്റെ സ്രോതസ്സുകൾ നമുക്ക് ആവശ്യമുണ്ട്. ഈ കോൺഫറൻസിലൂടെ ഒരു വിഷയം ഇതിന്റെ സംഘാടകർ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എന്നതാവണം. ഒത്തിരി സാധ്യതകൾ നമുക്ക് ആവശ്യമാണ്. ഇത് പറയുമ്പോൾ എന്റെ മനസ്സിനെ കൂടിയിരിക്കുന്നത് ഈ അടുത്ത കാലത്ത് അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ 40,000 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു മണ്ണടഞ്ഞ ഈജിപ്ഷ്യൻ ഫറവോമാരുടെ ശവകുടീരങ്ങളെ പറ്റി ചില പഠനങ്ങൾ നടത്തി. ആ പഠനങ്ങൾ നടത്തിയപ്പോൾ അവർ കണ്ടുമുട്ടി ശവശരീരങ്ങളോടൊപ്പം 40,000 വർഷങ്ങൾക്ക് മുമ്പ് മറന്നു ചെയ്ത ചില വ്യക്തികൾ അവർ കണ്ടുമുട്ടി. 40,000 വർഷം ശവവേടകത്തിനുള്ളിൽ അന്തിയുറങ്ങി ഭൂമിക്ക് അടിയിൽ ചീകളിഞ്ഞ പശ്ചാത്തലത്തിലാക്കപ്പെട്ട ഈ വിത്തുകൾ ഇനി മുളയ്ക്കുമോ എന്ന ശാസ്ത്രലോകത്തിന്റെ കൗതുകം അവരെ വിതച്ചു. 2 ആഴ്ചകൾ പിന്നിടുമ്പോൾ ഒന്നുപോലും ബാക്കിയാകാതെ എല്ലാം മുളയിട്ട് പോയിട്ട് പഠിപ്പിച്ചു. ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി ചില വിത്തുകൾ അവശേഷിപ്പിക്കാൻ നേരമായി. ചില വിത്തുകൾ നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ എവിടെയെങ്കിലും ഒന്ന് പൊട്ടിക്കുളയ്ക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കും. എന്താണ് ആ ഉള്ളിലേക്ക് എത്തിടത്തിരിക്കുന്ന വിത്തുകൾ? അത് ഒരുപിടി പ്രാരാബ്ധങ്ങളുടെ വിത്തുകൾ മാത്രം, ഒരുപിടി പ്രാരാബ്ധങ്ങളുടെയും ഒരുപിടി ആത്മസംഘർഷങ്ങളുടെയും വിത്തുകൾ മാത്രമാണോ നാം ഏറ്റെടുത്തിരിക്കുന്നത്? ആണോ? അതിനെയാണോ സർവം സഹനയായ സ്ത്രീ എന്നെങ്കിലും വിളിക്കുക? ആണോ? അതിനെയാകാം ഞങ്ങളെ പോലെ പുരുഷാധിപത്യ ചോരയുള്ള ഒരു ഫാക്ടറിയാണ് സംവിധാനം. ഒരു സത്യങ്ങളുണ്ട് കേട്ടോ, എന്നെ കണ്ടാ ഒരു സ്ത്രീയായിട്ട് തോന്നുന്നു എന്ന് ചോദിച്ച് എനിക്ക് അറിയപ്പെട്ട. പക്ഷെ സെമിനാരിയിൽ ഫെമിനിസ്റ്റ് ജോളജ് പാവപ്പെട്ട ഒരാള് ഒരു കുഴപ്പമുണ്ട്. സ്ത്രീയായിട്ട് തോന്നുന്നു എങ്കിൽ സ്ത്രൈണത തോന്നുന്നു കൊണ്ടുമല്ല, അവിടെ ഞങ്ങളെ പോലെ പുരുഷന്മാർ മാത്രമേ അധ്യാപകരുള്ളൂ എന്നതുകൊണ്ടാണോ അതങ്ങനെ സംഭവിക്കുക? പക്ഷെ ഈ പഠനത്തിലൂടെ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, എനിക്കൊരു കാര്യം വ്യക്തമായിട്ടുണ്ട്, ഇതിനെയെല്ലാം നിശബ്ദമായി അങ്ങ് സഹിച്ചുകൊള്ളുന്ന ഒരു മൂന്നാമതൊരു ഘട്ടം കൂടെ വേണം.
മറ്റും കൂടെ പറയണമെങ്കിൽ കുറവ് ഞാൻ കാണുന്നുണ്ട്. The button of adaptability. ഉൾക്കൊള്ളാൻ ഈ തലമുറ പഠിക്കുകയും ഈ തലമുറ ഫിസിക്സ് പഠിക്കുന്നതിനേക്കാൾ പോലെ ഗ്രീനിൽ മടങ്ങുന്നത് 3% പുത്രനെ കൊണ്ട് വിടാവുന്ന ഒന്ന് കുറച്ചൊന്നും വേണ്ട. എനിക്ക് അതിനോട് എന്റെ ഭാര്യയിൽ പഠിക്കുന്ന ആഗ്രഹമല്ല പറഞ്ഞത്. ഫിസിക്സ് പഠിക്കുന്ന അതിന്റെ ഗൗരവത്തോടെ, കെമിസ്ട്രി പഠിക്കുന്ന അതിന്റെ ഗൗരവത്തോടെ, ബോട്ടണി സോളജി പഠിക്കുന്ന അതിന്റെ ഗൗരവത്തോടെ പഠിക്കുന്ന പാഠങ്ങളിൽ ഒന്നാണ് ഉൾക്കൊള്ളലിന്റെ അനിരീതിയാണ് അന്വേഷ കുറവില്ല. ഉൾക്കൊള്ളാൻ പഠിക്കണം. ഉൾക്കൊള്ളാൻ പഠിക്കുന്നെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിന്റെ വേദനകൾ ഉൾക്കൊള്ളുവാൻ അവരും അവിടെ ഒരു ട്രാൻസ്ഫർമേഷൻ ഉണ്ടാകുന്നു. ഉൾക്കൊള്ളാവുന്നുള്ള തലമുറ പഠിക്കണം. പക്ഷെ നമ്മളെന്താ പറയുക, നമ്മൾ പലപ്പോഴും ഒരു കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്താ, പോയി നിന്ന് പഠിക്കുക, നിന്റെ കാര്യം നോക്കണ, എന്റെ മഹത്തായ രണ്ട് സന്ദേശങ്ങളാണ് കൊണ്ടുള്ളത്. ഏതോ എല്ലാ അമ്മമാരും നമ്മുടെ കുട്ടികളെ എപ്പോഴും ഒളിപ്പിച്ചു കൊടുക്കേണ്ട രണ്ട് മുദ്രാവാക്യങ്ങളാണത്. അല്ലെ, അമ്മ അടുക്കളയിൽ പലഹാരത്തോട് ഇരിക്കുമ്പോൾ വെച്ച് ക്ലാസ്സിന്റെ ടെൻഷൻ ടീച്ചർ കിട്ടിയതിന്റെ വേദനയുണ്ട്, എംബോസിഷൻ കിട്ടിയതിന്റെ വേദനയുണ്ട്, നാളത്തേക്ക് പഠിക്കാൻ ഒരു മൂല വർക്കിന്റെ വേദനയുണ്ട്. ചിന്തിക്കുന്നതിലെന്ന അമ്മയോടൊന്ന് സംസാരിച്ചേക്കാം. അമ്മയോടൊന്ന് ഈ അമ്മയോടൊന്ന് സംസാരിക്കാൻ കൂട്ടത്തിൽ അമ്മ ഉണ്ടാക്കുന്ന പലഹാരം കിട്ടിയത് ബോണസാണല്ലോ. അതുകൊണ്ടാണ് അമ്മ ഈ കുട്ടിക്ക് അടുക്കളയിലേക്ക് വരുന്നത്. അപ്പൊ ഈ കുട്ടി അടുക്കളയിൽ വരുമ്പോ അമ്മയുടെ ചിന്ത കഴിഞ്ഞ പ്രാവശ്യം പ്രോഗ്രസ് റിപ്പോർട്ട് വാങ്ങിയിരുന്നതും സാർ രണ്ടുപേരും പറഞ്ഞു. ഒന്ന് കൊച്ചി മാത്തമാറ്റിക്സിന് ജീവിക്കും, ബോട്ടണിക്കും പോകുമാണ് രണ്ട് പ്രശ്നങ്ങൾ പറഞ്ഞു. ഒന്ന് മാത്തമാറ്റിക്സിന് ജീവിക്കാണ്, രണ്ട് ബോട്ടണിക്ക് പോക്കാണ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോ മമ്മി പറഞ്ഞു, മമ്മിയുടെ ചിന്ത ഇവളെന്തിനാണ് ഈ സമയം വേസ്റ്റ് ആക്കുക. മമ്മി ഉടനെ പറഞ്ഞു, പോയി ഇത് പഠിക്കണം. നീ പറഞ്ഞോ കേട്ടെ, നീ നിന്റെ കാര്യം നോക്കണം. മഹത്തായ മുദ്രാവാക്യം. ഈ മുദ്രാവാക്യത്തിൽ ട്രാൻസ്ഫർമേഷൻ ഓഫ് ദ ടൈം ഇല്ല. ഈ മുദ്രാവാക്യത്തിൽ അമ്മയില്ല, അമ്മയില്ല, സഹോദരനില്ല, ചുറ്റുപാടുകളില്ല. ഈ മുദ്രാവാക്യത്തിൽ ആരുമാത്രമേ ഉള്ളൂ. ഈ മുദ്രാവാക്യം കൊണ്ട് സമൂഹത്തെ പോലും സ്വന്തം ഭാര്യയെ പോലും ഒരു മന്ത്രപ്പെടുത്താൻ അവരെ കൊണ്ട് കഴിയില്ല. കഴിയില്ല എന്നുള്ള സത്യമാണ്. ആരെങ്കിലും മന്ത്രപ്പെടുത്താൻ ഇത്തരം മുദ്രാവാക്യങ്ങൾ കഴിയും കഴിയില്ല. ഇവരവസാനം കല്യാണം കഴിക്കുമ്പോ ഭാര്യയുടെ തുമ്പ പിടിച്ചിരുന്ന് നടക്കുന്നു. അപ്പൊ തോന്നിട്ട് വിളിച്ചു പോലെ നീ അവിടെ കാര്യം മാത്രം നോക്കിയാ പോരാ. അവിടെ കാര്യം നോക്കിയാ മാത്രം പോരാ. ഇതിനാണ് കൊടുത്താൽ കൊല്ലം വരെ പോകണ്ടോ. അവരുടെ സഭയോട് ചേർത്ത് വെച്ചു ഇത് സംഭവിക്കും. നമ്മുടെ കുട്ടികളുടെ ഉള്ളിൽ ഉൾക്കൊള്ളലിന്റെ ചില വ്യക്തിത്വം അവശേഷിപ്പിക്കേണ്ടത് ലോകത്തിന്റെ വലിയൊരു മന്ത്രമാണ്. നിങ്ങൾ ആരും എടുത്ത് പോരാടണ്ട. നിങ്ങൾ ആരും ചാനലുകളായി മാറണ്ട. നിങ്ങൾ അവന്റെ വരവും ഇറക്കും പോകവും കാണുമ്പോ നമ്മുടെ അന്തരംഗം
അതിനെ
വിഷയത്തിലൊക്കെ ജീവിതത്തിൽ എത്ര പ്രശ്നം ചോദിക്കട്ടെ, ചെറിയ ചോദിക്കണമെന്നല്ല, വിഷയത്തിനൊക്കെ പ്രശ്നം വേണം, ആവശ്യമാണ്. കാരണം ഇത് അങ്ങനെയുള്ള ലോകം. പക്ഷെ ജീവിതത്തിൽ എന്ത് പ്രശ്നം? സ്നേഹത്തിന്റെ കാര്യത്തിൽ, ത്യാഗത്തിന്റെ കാര്യത്തിൽ, കരുണയുടെ കാര്യത്തിൽ എവിടെയാണ് പ്രശ്നം? ആ പ്രശ്നങ്ങൾ സൃഷ്ടിക്കേണ്ടത് ആരംഭിക്കണമെന്നോ? ഞങ്ങൾ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മാത്രമുള്ള ആ ആ ജാതിയിൽ പറഞ്ഞ കാര്യമില്ല. പൊതുരംഗം മറ്റിതര എല്ലാ സഭകളുടെയും
അഭിനന്ദനം വേണ്ടിയോട്.